മച്ചന്മാർ രാവിലെ തന്നെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി ആലോചിച്ചുകൊണ്ടിരിക്കണം. നേരെ അടുക്കളോട്ട് കയറിയപ്പോൾ ഇതായിരിക്കുന്നു ചോളം. ചിന്തിച്ച് പോപ്കോൺ ഉണ്ടാക്കിയാലോ. നേരെ പോപ്കോൺ ഉണ്ടാക്കാൻ വേണ്ടി നേരെ ഒരു ചട്ടിയുടെ അടുപ്പത്ത് വെച്ച് അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലോട്ട് കുറച്ച് ബട്ടർ ഇട്ട് എന്നിട്ട് നേരെ എന്ത് ചെയ്തു, ഈ നമ്മൾ എടുത്ത് മരിച്ച പോപ്കോൺ അതിലോട്ട് തട്ടി ഒരു ലേശം കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ഈ സംഭവം ചേർത്തൊരു മിക്സ് എല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്തു, കുറച്ച് നേരം ഒന്ന് ഫസ്റ്റത്തെ ഒരു ടിക് പൊട്ടി വന്ന് തുടങ്ങിയാൽ തന്നെ ഒരു ചെറിയൊരു പാത്രം എടുത്ത് പതുക്കെ ലേശം അടച്ചു വെച്ചു. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ഒട്ടും തന്നെ മറക്കരുത്. നമുക്ക് നേരെ എന്ത് ചെയ്യുക, അടപ്പ് തുറക്കുമ്പോൾ സംഭവം സെറ്റാണ്ട് രക്ഷയില്ല. ലേശം ഉപ്പ് കുറവുണ്ട്. നമ്മൾ കുറച്ച് ഉപ്പിട്ട് രണ്ട് കടപട രണ്ടിളക്ക് സാധനം പൊളി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അടിപൊളിയാണ്.